നമസ്കാരം. കൂത്താട്ടുകുളം വടകര ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിന് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് സ്കൂൾ തല പ്രവർത്തനോദ്ഘാടനം ബഹുമാനപ്പെട്ട MLA അനൂപ് ജേക്കബ് നിർവഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ SPCയുടെ ഓഫീസിൻ്റെ ഉദ്ഘാടനം ചെയർപേഴ്സൺ വിജയശവൻ നിർവഹിക്കുന്നു. അതിൻ്റെ വാർത്തയും വിശേഷങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഞാൻ ലോട്ടസ് ലൈവ് കൊച്ചി റിപ്പോർട്ടർ കൂത്താട്ടുകുളം. വിവിധ നൂറുകാല സ്കൂളുകൾ ഇന്ന് കേരളത്തിലെ യൂണിറ്റുകൾ ലഭ്യമാകുമ്പോൾ അതിലൊന്ന് നമ്മുടെ ഹൈസ്കൂളാണ് എന്നത് തീർച്ചയായിട്ടും നാടിനെ സംബന്ധിച്ച് ഏറെ അഭിമാനത്തോടെ ചൂണ്ടിക്കാട്ടുവാൻ കഴിയുന്ന ഒന്നാണ്. നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചും ഏറ്റവും വലിയ നേട്ടങ്ങളുമായി തന്നെ കണക്കാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിവിധ സ്കൂളുകളിൽ SPC യൂണിറ്റുകൾ ഇന്ന് നിലവിലുള്ളപ്പോൾ അത് കൂടുതൽ വിദ്യാലയങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാൻ കൂടുതൽ വിദ്യാർത്ഥികളെ SPCയുടെ ഭാഗമാക്കി എടുക്കുവാൻ സാധിക്കുക എന്നത് അനിവാര്യമായ ഒന്ന് തന്നെയാണ്. SPC പ്രോഗ്രാം ആരംഭിച്ചിരിക്കുന്നത് ഇന്ന് ആദ്യമായിട്ടാണ്. നമുക്കറിയാം നമ്മുടെ അടുത്ത വടകര സെന്റ് ജോൺസ് സ്കൂളിൽ ഈ പരിപാടി നടന്നു എന്നും അത് തീരുമാനാടി പഞ്ചായത്തുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട MLA സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികളെ അച്ചടക്കവും സാമൂഹ്യ പ്രതിബദ്ധതയും പ്രവർത്തനക്ഷമതയും ഒക്കെ വളർത്തിയെടുക്കുന്നതിന് SPC പ്രോഗ്രാം ഉതകുന്നതാണ്. കേരള പോലീസും അതേപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് നടപ്പിലാക്കിയിട്ടുള്ള ഏറ്റവും മനോഹരമായ പ്രോജക്റ്റാണ് SPC. ഏറ്റവും മികച്ച ഒരു പുതിയ തലമുറയെ ഇസ്ലാമിക സമൂഹത്തിലെ ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാനുള്ള ലക്ഷ്യത്തോടുകൂടി ഏറ്റവും അച്ചടക്കമുള്ള ഏറ്റവും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അപ്പടബോധമുള്ള ഒരു ശാരീരികമായും മാനസികമായും ആരോഗ്യത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വളർത്തിയെടുക്കുക, പുതിയ തലമുറയെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തിൽ അധിഷ്ഠിതമായ ഒരു പദ്ധതിയാണ്. ലിറ്റിൽ ഫ്ലവർ സ്കൂളില് ഈ 165 സ്കൂളുകളില് ഈ കഴിഞ്ഞ 165 സ്കൂളുകളിലേക്ക് തെരഞ്ഞെടുക്ക വഴി നമ്മുടെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലും വളരെ സാങ്ഷൻ ആയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സൊസൈറ്റിയില് നമുക്കറിയപ്പെടുന്ന കാലത്ത് സംഭവിച്ചിരിക്കുന്ന ഒരു സൊസൈറ്റിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ആ അവസരത്തില് നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ നേരായ വഴിയിലേക്ക് നയിക്കാം, അതെ നല്ലൊരു പൗരനായിട്ട് അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിത്വത്തിനുടമയായിട്ട് നമ്മുടെ കുട്ടികളെ എങ്ങനെ വളർത്തിക്കൊണ്ടു വരാം, അതുവഴി അതുവഴി നമ്മുടെ നമ്മുടെ രാഷ്ട്രത്തിന് നല്ലൊരു പൗരനെ സൃഷ്ടിക്കാൻ നമുക്ക് SPC വഴി സാധിക്കും. അതുപോലെ തന്നെ അക്കാഡമിക് രംഗത്തുണ്ടായ വളരെ പ്രശസ്തമായ വിജയങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. അതിന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട ജസ്റ്റിന്റെ കൂടെ നിന്ന് പ്രവർത്തിച്ചവരെ ഈ അവസരത്തിലെ ഞാൻ പിന്തുണയ്ക്കുകയാണ്. അതിലുപരി കായിക പരിശീലനവും വ്യക്തിത്വ വികസനവും സ്വഭാവ രൂപീകരണവും ലക്ഷ്യമിടുന്ന SPC ഈ സ്കൂളിന്റെ വലിയ ഒരു സ്വപ്നമായിരുന്നു. ഗർഭനാളത്തെ പരിശ്രമത്തിന് ഫലം കണ്ടുകൊണ്ട് ഗവൺമെന്റ് കേരള സർക്കാരിന്റെ 100-ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് ഇവിടെ സ്റ്റുഡൻസ് പോലീസ് യൂണിറ്റ് ആരംഭിക്കുകയാണ്. ഓരോ വിദ്യാഭ്യാസത്തിന്റെ ഈ ഘട്ടത്തിൽ ഈ ഒരു വിദ്യാലയത്തിന് മാത്രമാണ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. കൂത്താട്ടുകുളത്തെ വാർത്തകൾ തീരുന്നില്ല. കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം.